ഹലോ ഡേയ്, നിങ്ങൾ വിളിച്ചത് ഞാൻ ചത്തു. ഡേയ്, എവിടെ? ഞാൻ ഇവിടെ. എന്തോ പ്ലാൻ? എങ്ങനെ? നാല് ദിവസം മുമ്പ് മലവട്ടയ്ക്ക് പോയത് ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്. ഇന്ന് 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 നമ്മൾ ഒരു മാസ്റ്റർ പ്ലാൻ ആയിട്ടാണ് തിരിച്ചു വന്നിരിക്കുന്നത്. ഇന്ന് ഇത് തീർക്കണം. അതിന് പക്ഷേ നമുക്ക് എനിക്ക് രണ്ടുപേരുടെ സഹായോടെ വേണം. മറ്റേ അമ്പുപുണ്ട വന്ന് നോക്കട്ടെ. ഓക്കെ ഓക്കെ ഓക്കെ. നീ എവിടെ ഉണ്ട്? ലൊക്കേഷൻ അയക്കാം. ഞാൻ അങ്ങോട്ട് വരാം. അങ്ങനെ ഞാൻ എന്ന് കഴിച്ചാണ് പറ, സത്യം പറ ഇന്നേവരെ ഇങ്ങോട്ട് കടന്നിട്ടോലില്ല. ഞാൻ തപ്പി നടക്കരുത് ഇത്രാസ. അങ്ങനെ എല്ലാത്തും പറയാൻ പറ്റുമോ? അണ്ണനെ കടിച്ച ഞാനല്ല, വേറെ ആരാണ്ടിരുന്നു. പിന്നെ പട്ടിയും കുട്ടിയും കടിച്ചിട്ട് എന്റെ പേര് പറയണത്. ഞാൻ സാരി പറയട്ടെ, ഈ ബാബു പറഞ്ഞുണ്ടാക്കിയതാണ് എന്റെ കരടി വണ്ടി എന്നുള്ള കഥ. സത്യം പറഞ്ഞ എന്നെ കരടി വണ്ടിയിട്ടില്ല. എടാ, എനിക്ക് എനിക്കൊരു തിന്നണ്ടോ തിന്നണ്ടോ, ഞാൻ ഒരു നക്കുന്ന കേട്ടോ ഒരു മിനിറ്റ്. അതെ, എനിക്കൊരു സഹായം വേണം. ഇന്ന് എന്റെ കൂടെ വരാമോ? തിന്നോ? ഇല്ല, നമുക്ക് വേഷം മാറാം. ഇവിടുത്തെ അത്ര പൂടെ അവിടെ പോയി സിക്സ് പാക്ക് കാണിക്കാൻ പറിച്ചുള്ളതാണോ? എനിക്ക് പോലീസ് ഇതൊന്നും ഇല്ല. കാട്ടില് പോലീസ് ഒന്നും ഇല്ലല്ലേ, ഞാൻ കേസ് കൊടുത്തേ പീഡനത്തിന്. ഹെൽപ്പ് വേണം. ഇപ്പൊ അത് ടി ബി എ ആണ്, ടി വി എ അല്ല. എനിക്ക് എന്റെ കെ ജി എഫ് തിരിച്ചെടുക്കണം. അല്ല, ടി വി എ അതിന്റെ എന്റെ കൂടെ വരാൻ പറ്റുമോ? ഫോട്ടോ എടുക്കുന്നതിന് വിടണ. അച്ഛൻ കരടി, അമ്മ കൊരങ്ങിന് വേണോ? ചോദിക്കല്ലോ, അച്ഛൻ മരത്തി ചാടിക്കറി. അച്ഛൻ മൂ പിടിച്ചു വീണ്. അണ്ണ, അത് വേറെ വലിയ കഥ. നോക്കട്ടെ, നിന്റെ ഒന്നുകൂടെ നോക്കട്ടെ. ആ, നിനക്കൊരു കൊരങ്ങന്റെ കട്ടൊക്കെ ഉണ്ട് കേട്ടാ. ഞാനൊരു ബിസിനസ് ടൂർ ആയിട്ട് പോയതാ. പോയിട്ട് തിരിച്ചു വന്നപ്പോ സിറ്റി മൊത്തം എന്റെ ഫ്ലസ്ക് വെച്ചേക്കുന്ന. എന്തിന്? മറ്റേ കൊറേ നമ്മുടെ പയ്യനാട്ടാ. ഇവന്റെ അച്ഛൻ വന്ന് കൊരങ്ങനും ഇവന്റെ അമ്മ വന്ന് രണ്ടുപേരും കരടികളാ, മനസ്സിലായ? ആ, പിന്നെ കരടിയുടെ അച്ഛനും അമ്മയും പിന്നെ ബാലങ്കേതാരാവോ? നീ ഇവന്മാർ ഇവിടെ മുടി പറിച്ചു ഇവന്റെ മുടി പറിക്കാൻ പോയാ? എവിടെയുണ്ട്? ഗ്യാങ് ഹൗസിന്റെ അപ്പുറത്തുള്ള മറ്റേ ഡ്രസ് മാറുന്ന ഷോപ്പിന്റെ അടുത്ത്. പെട്ടെന്ന് വരണം, പെട്ടെന്ന്. ഇല്ല, ഹിമക്കരടി, ഹിമക്കരടി, എടേ, നമുക്ക് എല്ലാവർക്കും ഓരോ പെഡ് തരണം. വാ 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 വാ. ആ, പൂജാരി അങ്ങനത്തെ സെറ്റപ്പ് ഉള്ള ഒരു രണ്ട്. നീ നോർമൽ അല്ല, നീ പൂജാരിയാണ്. കൊരങ്ങാടേ, കൊരങ്ങനല്ലത്. സോറി, ഹിമക്കരടി.
ഇവിടില്ല ഇപ്പൊ എന്തുവേണേലും പറയാ. എടാ ഇവന്റെ മോഹം കണ്ടിട്ട് നിനക്ക് ഹിമക്കരടി ആയിട്ട് തോന്നിയ ഇവന്റെ അമ്മേ കരടി, ഇവന്റെ അച്ഛൻ മറ്റേ പോത്തല്ല പോത്തല്ല, അമ്മ കരടി അച്ഛൻ കൊരങ്ങനുവാ. ഹലോ ഹലോ പെട്ടെന്ന് പെട്ടെന്ന് ടിവിയുടെ ഗ്യാങ് ഹൗസിന് അടുത്തുള്ള ഡ്രസ്സ് മാറിനടുത്തോട്ട് വാ. എനിക്ക് മനസ്സിലായി കൺമണി, ഇന്ന് കൺമണിക്ക് ഞാനൊരു ഇത് തരാം. ഏ ഞങ്ങള് സ്വാമിമാരായിട്ട് അമ്പലത്തിന്റെ അവിടെ ഉണ്ടാവും. ഏ കൺമണി ഞങ്ങളുടെ ഭക്തയാണ്, അതായത് അമ്പലത്തിന്റെ കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുന്ന അവിടെ വെളിയിൽ നിൽക്കുകയാണ്. ഞങ്ങളെ ഭയങ്കര ബ്ലൈൻഡ് ആയിട്ട് വിശ്വസിക്കുന്ന ഒരു ഒരു ഭക്ത, ആര് വന്നാലും ഗണേശ ശരണം ശരണം ഗണേശ ആ സാധനമായിട്ട് നമ്മുടെ അവിടെ നിന്ന് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചിട്ട് വരുന്നവരടുത്തൊക്കെ പറയണം ഭയങ്കര ശക്തിയുള്ള ആളാ, എന്ത് പറഞ്ഞാലും നടക്കും ഏ എന്നൊക്കെ പറയണം. മനസ്സിലായ എന്റെ അമ്മേ അഡിഡാസിന്റെ താടി വെട്ടാൻ പോണുണ്ട്, നീ അങ്ങോട്ട് വാ. അപ്പൊ കുറച്ചുകൂടെ ഭക്തി തോന്നുന്ന ഡ്രസ് ഇടണം കൺമണി. ഞാൻ ഫ്രോക്ക് ഇട്ടാ മതിയോ? ഓ അതാ, അപ്പൊ ഭക്തി അങ്ങോട്ട് നിറഞ്ഞ താഴെ വേണല്ലേ. കൊറച്ച് മാന്യമായിട്ടുള്ള അമ്പലത്തിലൊക്കെ പോണേ. കേട്ടാ ഞങ്ങൾ അപ്പഴത്തേനും പോയി താടി മുടി വിട്ടിട്ട് വരാം. താടി മുടി വെച്ചിട്ട് വരാം, വെച്ചിട്ട് വെച്ചിട്ട് ഒരു പെണ്ണ് നിക്കുമ്പോഴാ തുടങ്ങി വർത്താനം പറയണ. ആ ഗണേശ ശരണം ശരണം ഗണേശ ഗണേശ ശരണം ശരണം ഗണേശ ഗണേശ ശരണം ശരണം ഗണേശ ഗണേശ ശരണം ശരണം ഗണേശ. അന്ന് തീർത്ത് മതി മതി മതി, ആ ഇത് മതി, ഇതേ പറ്റുള്ളൂ. വേറെ ഇത് ഹാജിയരായ ഓം ശാന്തി ശാന്തി പറഞ്ഞിട്ട് സ്വാമി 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 മാനലക്കുന്നത് ഇങ്ങനെയാണോ? അതിനെട് മാനേട് മാനേട്, ഇത് നല്ല സൈസ് ആണല്ലോ. ബോഡിക്ക് മാത്രമുള്ള സൈസ്, ഇതിനെടുത്തില്ല മടിയച്ചുണ്ട്. ആ എടുക്ക എടു, പേടിക്കണ്ട, കുക്കുംബറില്ല കുക്കുംബറില്ലാത്ത മാന. ലോക്ക് മാറ്റിയേ. ആ ഇത് മതി ഇത് മതി ഇത് മതി ഇത് മതി. ഇതൊന്ന് മീൻകാരി വിൽക്കണ പോലെ. ഓ അല്ല, ഓം ഹര ഹരോ ഹര ഹര.
എടാ ഈ ദുർമന്ത്രവാദികൾ പറയണ എന്തൊക്കെ ഇതെല്ലാം പറഞ്ഞ നിങ്ങൾ നിങ്ങൾ എന്തെങ്കിലും പാടിയ കേക്കട്ടെ കേക്കട്ടെ ഒറിജിനാലിറ്റി പ്രദക്ഷിണം ചെയ്തിട്ട് ഞാൻ വന്നു. എന്താണ് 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 സ്വാമി, ഞാൻ വന്ന് എല്ലായിടവും പ്രദക്ഷിണം ചെയ്തു സ്വാമി, എനിക്ക് വന്ന് എനിക്ക് ഞാൻ വന്ന് ചെയ്ത തെറ്റുകൾക്ക് എല്ലാം എനിക്ക് പശ്ചാത്തപിക്കണം സ്വാമി. സ്വാമി എനിക്ക് നല്ല ജീവിതത്തിലോട്ട് തിരിച്ചു വരണം സ്വാമി, എനിക്ക് മോക്ഷം വേണം സ്വാമി. എന്താണ് ഭക്തയുടെ പേര്? എന്റെ പേര് പൂത്തിരി ലില്ലി. സ്വാമി എനിക്ക് മോശം വേണം സ്വാമി. ഇന്ന് തൊട്ട് തെറ്റായ ചിന്തയിലൊന്നും കുട്ടി പോകരുത് സ്വാമി. ഇങ്ങനെ ഇരിക്കണെങ്കിൽ എനിക്ക് വീണ്ടും പഴയ ഓർമ്മകളിലോട്ട് സ്വാമി. ആരാടാ അവിടെ കിടന്ന് ശബ്ദം ഉണ്ടാക്കുന്നത്? വെറുതെ സ്വാമിയെ കൊണ്ട് എന്താണ് ഭക്ത പ്രശ്നം? എന്താണ് ഭക്ത തന്റെ പ്രശ്നം? എന്താണ് അത് പറയൂ. ഭക്ത മാന്യമായി പെരുമാറണം, എന്റെ സ്വഭാവം അറിയാത്തോണ്ടാണ്. സിംഗേഷ് സ്വാമി ആ ഭസ്മം കഴിഞ്ഞിട്ട് സ്വാമി ഭസ്മം അറിയാതെ സ്വാമി ആ ഭസ്മം പൂത്തിരില്ലി മാറിയില്ലോ. ഓം ക്രീം. നിന്റെ അടുത്ത് അവസാനമായിട്ട് ചോദിക്കുക, പോവാൻ താല്പര്യം ഉണ്ടോ നിനക്ക്? ഓം ക്രീം. ഇവൻ കരടിയായി പോട്ടെ. സ്വാമി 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 തിരിച്ചുവിളി സ്വാമിയുടെ മുന്നിൽ വന്ന് കൂപ്പിടുങ്കോ കൂപ്പിടുങ്കോ. സ്വാമിയുടെ സത്യം മനസ്സിലായില്ലേ? നല്ല രീതിയിൽ പരീക്ഷ എഴുതി വരൂ, ജയിച്ചു വരൂ മകനെ. ആ സ്വാമി ഓ നന്നായി വരട്ടെ. 2000 രൂപ ഭയങ്കര ധനനഷ്ടം. ധനം കിട്ടാൻ എന്തെങ്കിലും വല്ല കുബേർകുഞ്ചി അങ്ങനത്തെ വല്ല സാധനങ്ങളും ഉണ്ടോ? കുബേർ കുഞ്ചി എന്റെ വേറൊരു കുഞ്ചിയുണ്ട്, അത് തന്നുകൂടാ.
ഈ കുഞ്ചി വീടിന്റെ തെക്ക് ഭാഗത്ത് കുഴിച്ചിടണം. ഒരു മിനിറ്റ് തരാം. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാനൊരു കുഞ്ചി തന്നിട്ടുണ്ട്. ഈ ഈ ഒരു മിനിറ്റ്, പ്രാർത്ഥന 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 ഒന്ന് നിർത്തുവോ, പ്രാർത്ഥന ഒന്ന് നിർത്തുവോ, ഭജന നിർത്തുവോ. ഈ കുഞ്ചി വീടിന്റെ തെക്ക് ഭാഗത്തായിട്ട് തെക്ക് ഭാഗത്തായിട്ട് കുഴിച്ചിടണം. പിന്നെ ധനം നഷ്ടം എന്ന് പറയുന്ന സാധനം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് കുഴിച്ചിട്ടാൽ നിങ്ങളുടെ ധനനഷ്ടം ഒക്കെ തീരും. ഓക്കെ, അപ്പൊ പോയിട്ട് വരൂ, നന്നായി വരട്ടെ. അനുഗ്രഹിച്ചിരിക്കുന്നു. വത്സൻ വത്സൻ. നിങ്ങളുടെ പേര് പൂജ എന്നാ? പൂജ. എന്റെ ധ്യാനത്തിലൂടെ ഞാൻ കണ്ടുപിടിച്ചെടുക്കുന്നു. ഭക്തന്റെ ശബ്ദം കുറവാണ് കേട്ടോ. ഈ ബാക്കി ഊമ്മൂമ്മിന്റെ പറഞ്ഞകുട്ടിനെ എത്താൻ പറയോ? പ്രാർത്ഥനയാണ്, പ്രാർത്ഥന പ്രാർത്ഥന. ശാമി, എന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ആ ആളാണ് ഇങ്ങോട്ട് പറഞ്ഞോട്ടെ. ശാമി, ശാമി, ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഒരാൾ മരിച്ചു പോയിന്നും പറഞ്ഞ് കുറച്ച് സംഭവങ്ങളും ഉണ്ടായി. പക്ഷെ ആള് മരിച്ചിട്ടില്ല. പക്ഷെ ആള് ഇനി മരിക്കണം. ഉണ്ടെങ്കിൽ മരിക്കണം, ഇല്ലെങ്കിൽ പ്രശ്നമില്ല. പിന്നെ കുറച്ച് ഇറച്ചിയും കിട്ടണം ആളെ. താങ്കൾക്ക് എങ്ങനെ അറിയാം മരിച്ചിട്ടില്ലെന്ന്? ഇറച്ചിയോ? അതെ, ഇറച്ചി. പുള്ളിയുടെ ബാഡി ഒരു മൂന്ന് വർഷം കഴിച്ചിട്ട് പൊങ്ങി വരുവോ കടലിന്, അല്ലെങ്കിൽ കാക്ക ഇറച്ചി കൂട്ടി ഇട്ട് വരുവോ, അങ്ങനെ എന്തെങ്കിലും മതി. വലിയ അത്യാവശ്യമില്ല. ഏത് ഭാഗത്തെ ഇറച്ചി വേണം? പുള്ളിക്ക് വേറെ പറയത്തക്ക ഭാഗത്തോട്ട് ഇറച്ചി ഇല്ല. താടി മതിയോ? താടി താടി കുട്ടിക്ക് താടി ഇല്ല. താടി ഇല്ല. അല്ല അല്ല, ജീവനോട് ഉണ്ടോ ഇല്ലയോ? ലിംഗേഷ്, സിംഗേഷ് സ്വാമി, ബാലസ്വാമി, ഇങ്ങോട്ട് പറഞ്ഞു. ബാലങ്കൻ ആരെന്ന് പറഞ്ഞ ഒരാളെ സ്വാമിക്ക് അറിയുമോ? അത് നമ്മുടെ ഭക്തനാണെന്ന് തോന്നുന്നു അല്ലേ? ഭക്തനാണ്, ഭക്തനാണ്. സ്വാമിയോടെ പറ്റി പറഞ്ഞിട്ടാണ്. എന്റെ കാര്യം പറഞ്ഞിരുന്നോ? ബാബു ചന്ദ്രൻ, ടിവി ലീഡർ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ നമ്മുടെ ശക്തിയുടെ കാര്യത്തിൽ? ഇല്ല, അടിയായി പോയി കണ്ടപ്പോഴേ എല്ലാം എന്റെ വെള്ളം പോയി. സ്വാമി, ഓം ക്രേ മിടി വെട്ടി മഴ പെയ്യട്ടെ, മഴ പെയ്യട്ടെ. ഓം ക്രേ മിടി വെട്ടി മഴ പെയ്യട്ടെ. ഓം ക്രേ മിടി വെട്ടി മഴ പെയ്യട്ടെ. ഓം ക്രേ എനിക്ക് കുറച്ച് സമയം തരൂ. വാസു ജീവിച്ചിരിപ്പുണ്ട്. ഞാൻ ഈ സമയത്ത് ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോലെ